Hi guys, Lazy here. ഇന്നത്തെ വീഡിയോ is about Samsung Galaxy Note 20 Ultra 5G. എൻ്റെ കയ്യിലുള്ളത് 256GB മിസ്റ്റേക്ക് വൈറ്റ് വേർഷൻ ആണ്. വളരെ ക്വിക്ക് ആയിട്ടുള്ള ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കറുത്ത ഒരു ബോക്സിൽ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ പാക്കേജിംഗ് ആണ്. ഒരു പേനയുടെ ഡിസൈൻ മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് സിൽവർ റൈറ്റിങ്ങിൽ ഫോണിൻ്റെ പേര് മോഡൽ നമ്പറുമുണ്ട്. സാംസങ് ഇതിൻ്റെ കൂടെ ഒരു 25 വാട്ട് സൂപ്പർ ഫാസ്റ്റ് ചാർജർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അരമണിക്കൂറിൽ ഏകദേശം പകുതിയോളം ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും എന്നാണ് കമ്പനി വാദിക്കുന്നത്. ഈ ചാർജറിൻ്റെ കൂടെയുള്ള USB കേബിളും അല്ലാതെ AKGയുടെ ബ്രൈഡഡ് വയേർഡ് ഹെഡ്സെറ്റും കൂടെ തന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. വളരെ സ്ലിം ആയിട്ടുള്ളൊരു ഡിസൈൻ പ്രൊഫൈലാണ്. താഴെ ഇതിൻ്റെ S Pen സ്പീക്കർ ഔട്ട്പുട്ട് എന്നിവ കാണാം. വലതുഭാഗത്ത് വോളിയം റോക്കറും പവർ സ്വിച്ചും, മേൽഭാഗത്ത് ഡ്യുവൽ സിം ട്രേയും കാണാം. ഇത് എക്സ്പാൻഡബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സിം സാക്രിഫൈസ് ചെയ്താൽ അവിടെ മെമ്മറി കാർഡ് ഉപയോഗിച്ച് മെമ്മറി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. 108 മെഗാ പിക്സൽ ക്യാമറയും ലേസർ ഓട്ടോ ഫോക്കസും അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സെല്ലിംഗ് പോയിന്റ്. ഇത്രയൊക്കെ ഫീച്ചർ പാക്റ്റാണെങ്കിലും വളരെ സ്ലിമ്മായിട്ടുള്ളൊരു ഡിസൈൻ പ്രൊഫൈലാണ് ഇതിൻ്റെത്. മറ്റ് പല ഫോണിലും ഉള്ളതുപോലെ ഇതിനും ഒരു ക്യാമറ ബമ്പുണ്ട്. അടുത്ത് തന്നെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഫോണിൻ്റെ റിവ്യൂ ഇമേജസ് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിക്ചേഴ്സ് ഉണ്ടാവും, വീഡിയോസ് ഉണ്ടാവും. തീർച്ചയായിട്ടും അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.